കുഞ്ഞാലയിലെ വീട്ടുകാർക്ക് കുഞ്ഞാൻ വേണ്ടി. അടുത്ത സാധനം വരുന്നത് പല പഴയ മുഖങ്ങൾ കുറേ നാളുകൾക്ക് ശേഷം
ക്രിസ്തുവിലല്ലാതെ രക്ഷയില്ല എന്നുള്ള സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പഠിപ്പിക്കുന്നു. ഒരുപക്ഷേ അതിൽ നിന്ന് മായകലർത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ക്രിസ്തുവിനെ മുൻനിർത്തി തന്നെ ക്രിസ്തുവാണ് ലോകത്തിന്റെ രക്ഷകൻ എന്ന് ലോകത്തോട് ഏറ്റു പറയാനുള്ള ദൗത്യം, അത് വൈദികരുടെയും സന്യസ്തരുടെയും മാത്രമുള്ള ദൗത്യമല്ല. ജ്ഞാനസ്നാനത്തിലൂടെ ക്രിസ്തുവിനെ നമ്മുടെ രക്ഷകനായി സ്വീകരിച്ചിട്ടുള്ള ഓരോരുത്തരുടെയും ഓരോ സഭാ വിശ്വാസികളുടെയും ദൗത്യമാണ്. ആ ദൗത്യത്തോട് ചേർന്ന് നിന്നുകൊണ്ടാണ് യേശുവിന്റെ ഒരു സ്പിരിച്വാലിറ്റി ഇത്രയും പേർ ഒരുമിച്ച് നമ്മൾ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ ഒരു ഗ്രൂപ്പ് വലിയൊരു ഗ്രൂപ്പല്ല എന്ന് പറയുമ്പോഴും പുളിമാവാകാനുള്ള ഒരു ദൗത്യം, കാരണം പുളിമാവ് ചെറിയൊരു അംശം മാത്രമാണ്. പക്ഷേ ഈ പുളിമാവ് മുഴുവൻ മാവിനെയും പുളിപ്പിക്കുന്ന അനുഭവമുണ്ട്. അതുപോലെ തന്നെ നമ്മളായിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ, സഭയുടെ സാഹചര്യങ്ങളിൽ, സാമൂഹ്യ സാഹചര്യങ്ങളിലെല്ലാം നമുക്കുള്ള ദൗത്യം ഈ പുളിമാവാകാനുള്ള ദൗത്യമാണ്. അപ്പോൾ അത് കൂടുതൽ പേരില്ല എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ആഗ്രഹപ്പെടേണ്ട കാര്യമാണ്. നമ്മുടെ ദൗത്യം അതിന്റെ പൂർണ്ണതയെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. നമ്മള് ഈ പറവുകൊണ്ട് ഈ സബ്സോണിന്റെ 25 വർഷങ്ങൾ നമ്മൾ പിന്നീട് പോകും. തീർച്ചയായും അന്ന് അതിന് മുമ്പേ തന്നെ പ്രവർത്തിക്കുന്ന ഒരുപാട് പേര് ഇപ്പോഴും ജീസസ് ക്രിസ്തുമായി ബന്ധപ്പെട്ട് പ്രവർത്തന മേഖലയിലുണ്ട്. അവർ തീർച്ചയായും ഒരു പുളിമാവിന്റെ ദൗത്യം അന്ന് മുതൽ ഇതുവരെ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. തീർച്ചയായും നിങ്ങളുടെ ആ ഒരു സ്പിരിറ്റ് ക്രിസ്തുവിനെ പ്രഘോഷിക്കാനുള്ള, ക്രിസ്തുവിനെ ലോകത്തിന് സമൂഹത്തിന് നൽകാനുള്ള വലിയ ദൗത്യം. കാരണം ഈ ദിവസങ്ങളിലെല്ലാം സഭ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു കാര്യം സിനിമാത്മകതയെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും, പങ്കാളിത്ത സഭയെ കുറിച്ച് ചിന്തിക്കുന്ന ഒരു കാലഘട്ടം. നമുക്കറിയാം ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ലോയലിസ്റ്റാണ് രൂപതയുടെ വോക്കേഷൻ കുറവാണ്. അപ്പൊ ഈ ഇത്തവണ നമ്മൾ വളരെ വിപുലമായ രീതിയിൽ പ്രവർത്തനം നടത്തി 132 ആൺകുട്ടികൾ നമ്മുടെ രൂപതയുടെ ക്യാമ്പിലെ അതിൽ നിന്ന് 5 പേരാണ് സെമിനാരിയിൽ ചേർന്നത്. മറ്റ് സെമിനാരികളിലെ പശ്ചാത്തലം നമ്മൾ ഈ കാലഘട്ടത്തിൽ പരിശോധിക്കുന്നുണ്ട്. അതായത് ഇരിങ്ങാലക്കുട രൂപത ഏകദേശം 2.5 ലക്ഷത്തിലധികം എനിക്ക് തോന്നുന്നു വിശ്വാസികളുള്ള ഒരു സമൂഹമാണ്. കോട്ടപ്പുഴ രൂപത 98,000, അതായത് 1 ലക്ഷം പേർ. അപ്പൊ അവിടെ സെമിനാരിക്കാരുടെ എണ്ണം ഞാൻ ഈ അടുത്ത് ഒരു അച്ഛനോട് ചോദിച്ചപ്പോ പറഞ്ഞത് 20 പേരാണ്. കാരണം 10 പേര് പഠിച്ചിരുന്ന സാഹചര്യത്തിൽ 20 പേരായി ചുരുങ്ങി. ഇപ്പൊ സിസ്റ്റേഴ്സിനോട് ചോദിച്ചാൽ അറിയാം നമ്മുടെയൊക്കെ ഫോർമേഷൻ ഹൗസുകളിൽ പുതുതായി സിസ്റ്റേഴ്സ് ആവാൻ വരുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. നമ്മുടെ
കുറയുന്നു. പക്ഷേ സഭയുടെ നമ്മൾ ജ്ഞാനസ്നാനത്തിൽ സ്വീകരിച്ചിട്ടുള്ള ദൗത്യം, ക്രിസ്തുവിനെ പ്രഘോഷിക്കുക, വിശ്വാസികൾക്ക് ആവശ്യമായ ശുശ്രൂഷ, ഗജപാലന കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ള ദൗത്യം സഭ ഇന്ന് നിർവഹിക്കേണ്ടതാണ്. അങ്ങനെ വരുമ്പോ ഇന്ന് അൽമായക്ക് സഭയിൽ പ്രത്യേകമായിട്ടുള്ള ഒരു റോൾ ഉണ്ട്, ഒരു പ്രത്യേകമായ ശുശ്രൂഷ നിർവഹിക്കാനുണ്ട്. അപ്പോ സഭയെ സ്നേഹിക്കുന്ന, സഭയോടൊത്ത് ചരിക്കുന്ന, സഭയുടെ പഠനങ്ങൾ അനുദിനം വിലയിരുത്തുന്ന, പഠിക്കുന്ന, മനസ്സിലാക്കുന്ന അൽമായരെ സംബന്ധിച്ച് സഭയ്ക്ക് ഇന്ന് ആവശ്യമുണ്ട്. കാരണം കേരളത്തിന്റെ പശ്ചാത്തലത്തിലും ഇനിയുള്ള കാലഘട്ടത്തിലെല്ലാം കമ്മ്യൂണിറ്റികളിലൊക്കെ സിസ്റ്റേഴ്സിനെയും സിസ്റ്റേഴ്സ് ചെയ്യുന്നുണ്ട്. ഇനി സിസ്റ്റേഴ്സിന്റെ കുറവുള്ളത് കൊണ്ട് എനിക്ക് തോന്നുന്നു അധികം വൈകാതെ തന്നെ അത് ഒരു പക്ഷേ അൽമായര് കൈകാര്യം ചെയ്യേണ്ട ഒരു കാലഘട്ടത്തിലേക്കാണ് കേരള സഭയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനത് ആസന്ന ഭാവിയിൽ പെട്ടെന്നുണ്ടാകേണ്ട ഒരു സാഹചര്യം അല്ലെങ്കിലും അത് നമ്മൾ അഭിമുഖീകരിക്കുന്നതുമായ കാര്യങ്ങളാണ്. അപ്പോ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ക്രിസ്തുവിനെ അനുഭവിച്ച് ഈ ആശയം
സംബന്ധിച്ചിടത്തോളം എന്റെ ഒരു സ്വന്തം സ്ഥലം പോലെയാണ് പറമ്പിൽ സത്യം. ധാരാളം ആളുകൾ ഇന്ന് വ്യക്തിപരമായി